Yes, welcome back. 86 ची हम कर 86 The coefficient of x in the expansion of 1 minus 3x plus 7x square into 1 minus x whole power 16. The common question, 1 minus 3x plus 7x square into multiply 1 minus 16x plus 16c2x square. Angana boom. Baaki ella idanda avashyam. Coefficient of x enga kittunnundava? Nammal ivadna 1 kondu x ne multiply cheyanam. Ini ivadta 1 kondu constant kondu ivada minus x kondu multiply cheyanam. അപ്പൊ നോക്കിയ മനസ്സിലായി മൈനസ് സിക്സ്റ്റീനും മൈനസ് ത്രീയും ആണ് എന്ത് വരമാണ് എക്സിന്റെ കോഫിഷ്യന്റ് മൈനസ് 19 ഈസ് ദി ആൻസർ 86 ഡോക് പ്രശ്നമില്ല സിമ്പിൾ ക്വസ്റ്റ്യൻ 87 The equation of circle with the center 2,2 which passes through 4,5 അപ്പൊ സെന്റർ അറിയാം റേഡിയസ് നമുക്ക് കണ്ടുപിടിക്കാം റൂട്ട് ഓവർ എന്താ പറയുന്നത് 2² + 3² ഇനി സർക്കിളിന്റെ ഇക്വേഷൻ സെന്റർ റേഡിയസ് അറിയാമെങ്കിൽ എക്സ് മൈനസ് എക്സ് വൺ ദി ഹോൾ സ്ക്വയർ പ്ലസ് വൈ മൈനസ് വൈ വൺ ദി ഹോൾ സ്ക്വയർ ഈക്വൽ ടു ആർ സ്ക്വയർ ആണ് അപ്പൊ സെന്റർ എക്സ് മൈനസ് ടു ഹോൾ സ്ക്വയർ പ്ലസ് വൈ മൈനസ് ടു ഹോൾ സ്ക്വയർ ഇസ് ഈക്വൽ ടു 2² + 3² അപ്പൊ എക്സ് സ്ക്വയർ മൈനസ് 4x + 4 plus y square minus 4y plus 4 is equal to 4 plus 9. 4 cancel out by baaki enna undava x square plus y square minus 4x minus 4y minus 5 is equal to 0. X square plus y square minus 4x minus 4y minus 5 is equal to 0. Box on answer. 87 box is the answer. Box. 88 is the answer. 3 അപ്പൊ ഈ കണ്ടീഷൻ നമുക്ക് എഴുതാം എക്സ് മൈനസ് 2 ദി ഹോൾ സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ പ്ലസ് സെഡ് മൈനസ് 3 ദി ഹോൾ സ്ക്വയർ ഇസ് ഈക്വൽ ടു എക്സ് മൈനസ് 2 ഹോൾ സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ പ്ലസ് സെഡ് മൈനസ് 3 ഹോൾ സ്ക്വയർ ഇസ് ഈക്വൽ ടു എന്താ പറയുക എക്സ് സ്ക്വയർ പ്ലസ് വൈ മൈനസ് 3 ഹോൾ സ്ക്വയർ പ്ലസ് സെഡ് മൈനസ് 2 ഹോൾ സ്ക്വയർ അതേപോലെ പി ബി സ്ക്വയർ പി സി സ്ക്വയർ എന്ന് പറയുന്നത് കിട്ടാനുള്ളത് എക്സ് മൈനസ് 0 ഹോൾ സ്ക്വയർ അഥവാ എക്സ് സ്ക്വയർ പ്ലസ് വൈ മൈനസ് 3 ഹോൾ സ്ക്വയർ പ്ലസ് സെഡ് മൈനസ് 2 ഹോൾ സ്ക്വയർ ഇസ് ഈക്വൽ ടു എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ പ്ലസ് സെഡ് മൈനസ് 1 ദി ഹോൾ സ്ക്വയർ രണ്ട് ഇക്വേഷൻ രണ്ടാണോ വരും എക്സ് സ്ക്വയർ വൈ സ്ക്വയർ ടേമെല്ലാം ക്യാൻസൽ ആയി പോയി നമുക്ക് നോക്കാം മൈനസ് 4x + 4 + 9 = -6y + 9 + 4 അപ്പോ ഇതിൽ നിന്ന് എന്താ കിട്ടാമുള്ളത് 4 9 ക്യാൻസൽ ആയി പോയി 2x = 3y
2x is equal to 3y. ഇവിടെ x square y square ഒക്കെ cancel ആയിപ്പോയി. പിന്നെ ബാക്കി എന്താവും മൈനസ് എക്സ് വൈ പ്ലസ് നയൻ പ്ലസ് ഫോർ ഇസ് ഈക്വൽ ടു വൺ. അപ്പൊ സിക്സ് വൈ ഇസ് ഈക്വൽ ടു എന്തിനു കിട്ടാൻ പോണ അത്ര തേർട്ടീൻ ട്വൽവ്. വൈ ഇസ് ഈക്വൽ ടു ടു, വൈ ഇസ് ഈക്വൽ ടു ടു ആണെങ്കിൽ എക്സ് ഇസ് ഈക്വൽ ടു ത്രീ എന്ന് കിട്ടും. ഈ ഇക്വേഷൻ വൈ ഇസ് ഈക്വൽ ടു ആണെങ്കിൽ എക്സ് ഇസ് ഈക്വൽ ടു ത്രീ. അപ്പൊ ത്രീ ടു സീറോ അതായിരിക്കും അപ്പൊ ആൻസർ. ത്രീ ടു സീറോ എയ്റ്റി എയ്റ്റ് എന്ന ആൻസർ ഡോഗ്. Yes, dog is the answer. Dog is the answer. 89 knock on clear. ഇത് വന്ന പോലത്തെ ക്വസ്റ്റ്യൻ ആണല്ലോ. ഇവിടെ ആറാണ് കേട്ടോ, ഇവിടെ ആറായിരിക്കും. എഫ് ഇസ് എ ഫംഗ്ഷൻ ഡിഫൈൻഡ് ഫോർ, അല്ലെങ്കിൽ നാച്ചുറൽ നമ്പേഴ്സ് ആയിരിക്കും. എന്തെങ്കിലും ആയിക്കോട്ടെ, f of 1 is 2 1, f of x plus y is equal to f of x into f of y. If, okay, then NCERT will allow us to answer. Now, we have to render the guide that f of x plus y is equal to f of x into f of y. Okay, if we show the trick in the sigma k is equal to 1 to n f of a plus k. So, we have to render the guide through to either satisfy chain in the function. നമുക്ക് എഫ് ഓഫ് എക്സ് എ പവർ എക്സ് ആയിട്ട് എടുക്കാൻ പറ്റും. എ പവർ എക്സ് ആയിട്ട് എടുക്കാൻ പറ്റും. ഇത് സാറ്റിസ്ഫൈ ചെയ്യുന്ന ഫംഗ്ഷൻ നമുക്ക് എ പവർ എക്സ് ആയിട്ട് എടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഇങ്ങനെ ചിന്തിച്ചാലും മതി. എങ്ങനെ, എഫ് ഓഫ് എക്സ് പ്ലസ് വൈ ഇസ് ഇവിടെ എഫ് ഓഫ് എക്സ് എഫ് ഓഫ് വൈ അല്ലേ. എക്സിന് സീറോ കൊടുക്കുക, എന്നിട്ട് വണ്ണ് കൊടുക്കുക, ടു കൊടുക്കുക, അങ്ങനെ അങ്ങനെ അത് ഇത് കണ്ടുപിടിക്കാം. അപ്പൊ എഫ് ഓഫ് വണ്ണ് എന്താ കിട്ടാൻ പോണത്, എ പവർ വൺ എന്ന് കിട്ടും, ടു എന്ന് കിട്ടും. അപ്പൊ ഇതിന് എഫ് ഓഫ് എക്സ് ടു പവർ എക്സ് ആണ് കിട്ടും. എഫ് ഓഫ് എക്സ് ഈക്വൽ ടു ടു പവർ എക്സ്, എഫ് ഓഫ് എക്സ് ഈക്വൽ ടു എ ടു പവർ എക്സ്. ഇനി ചോദിച്ചിരിക്കുന്നത് സിഗ്മ കെ ഈസ് ഈക്വൽ ടു വൺ ടു എൻ എഫ് ഓഫ് എ പ്ലസ് കെ. ദിസ് ഇസ് സിഗ്മ കെ ഈസ് ഈക്വൽ ടു വൺ ടു എൻ ടു പവർ ഓഫ് എ പ്ലസ് കെ. ഇനി കെ ആണ് അടുത്ത വേരിയബിൾ, അപ്പൊ ടു പവർ എ പുറത്തേക്ക് എടുക്കാം. ടു പവർ എ സിഗ്മ കെ ഈസ് ഈക്വൽ ടു വൺ ടു എൻ ടു പവർ കെ. ഇനി ഇതൊരു ജി പി ആണ്, ടു പവർ വൺ ടു പവർ ടു അങ്ങനെ പോകുന്ന ഒരു ജി പി ആണ്. ഇതിന്റെ സമ്മ ആണ് അവർ തന്നിരിക്കുന്നത്, സിക്സ്റ്റീൻ ഇൻറ്റു ടു പവർ എൻ മൈനസ് വൺ തന്നിരിക്കുന്നത്. അപ്പൊ ഇത് നോക്കിയാൽ ദിസ് ഇസ് ടു പവർ എ ഇൻറ്റു ഈ ജി പിയുടെ എങ്ങനെയായിരിക്കും, ഫസ്റ്റ് ടേം ഇൻറ്റു കോമൺ റേഷ്യോ വെസ്റ്റ് നമ്പർ ഓഫ് ടേംസ് മൈനസ് വൺ ബൈ കോമൺ റേഷ്യോ മൈനസ് വൺ. അതാണ് അവർ സിക്സ്റ്റീൻ ഇൻറ്റു ടു പവർ എൻ മൈനസ് വൺ എന്ന് പറയുന്നത്. ടു പവർ എൻ മൈനസ് വൺ ക്യാൻസൽ ആയിപ്പോയി, ടു പവർ എ പ്ലസ് വൺ ആണ് സിക്സ്റ്റീൻ, എ ഈക്വൽ ടു ത്രീ എന്ന് കിട്ടി. എ ഈസ് ഈക്വൽ ടു ത്രീ, എ ഈക്വൽ ടു ത്രീ ആണ് നോക്കാം. എയ്റ്റി നയൻ എ ഈസ് ദി ആൻസർ. ഓക്കെ, ക്വസ്റ്റ്യൻ പറയുന്നത് എം സി ആർ മൈനസ് വൺ 36, എം സി ആർ 84, എം സി ആർ പ്ലസ് വൺ ഇസ് ഈക്വൽ ടു 126. അങ്ങനെയാണെങ്കിൽ എൻ എന്താ? ഇതിൽ അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എം സി ആർ ബൈ എം സി ആർ മൈനസ് വൺ, അത് റിസൾട്ട് ആയിട്ട് തന്നെ പഠിച്ചു വെക്കാം. എം സി ആർ ബൈ എം സി ആർ മൈനസ് വൺ എന്ന് പറയുമ്പോൾ ദിസ് ഇസ് എൻ ഫാക്ടോറിയൽ ബൈ എൻ മൈനസ് ആർ ഫാക്ടോറിയൽ ആർ ഫാക്ടോറിയൽ ഇൻ ടു മറ്റെന്തെങ്ങനെ വരാൻ പോകുന്നത്, എൻ മൈനസ് ആർ പ്ലസ് വൺ ഫാക്ടോറിയൽ ഇൻ ടു ആർ മൈനസ് വൺ ഫാക്ടോറിയൽ by n factor. n factor n factor cancel ആയിപ്പോയി, simplify by n minus r plus 1 by r. അപ്പോൾ ഇത് റിസൾട്ട് ആയിട്ട് പഠിച്ചു വെക്കുക, എൻ സി ആർ ബൈ എൻ സി ആർ മൈനസ് വൺ എന്ന് പറയുന്നത് എൻ മൈനസ് ആർ പ്ലസ് വൺ ബൈ ആർ. ഇത് രണ്ടും ഡിവൈഡ് ചെയ്യാം, ഡിവൈഡ് ചെയ്യുമ്പോൾ എൻ സി ആർ ബൈ എൻ സി ആർ മൈനസ് വൺ, എൻ സി ആർ ബൈ എൻ സി ആർ മൈനസ് വൺ ഇസ് എൻ മൈനസ് ആർ പ്ലസ് വൺ ബൈ ആർ. That is equal to 84 divided by 36. Other equation. അടുത്തത് നമുക്ക് എന്ത് ചെയ്യാം, ഇത് രണ്ട് ഡിവൈഡ് ചെയ്യാം. എൻ സി ആർ പ്ലസ് വൺ ബൈ
NCR. അപ്പൊ മുന്നത്തേലെ ആറിന് പകരം ആർ പ്ലസ് വണ് കൊടുത്താൽ മതിക്കോ, പുതിയതായിട്ട് ഡ്രൈവ് ചെയ്യണ്ട. ഇതിൽ തന്നെ എന്താണ് ആറിന് പകരം ആർ പ്ലസ് വൺ കൊടുക്കാം. അപ്പൊ ഡ്രൈവ് ചെയ്യാം ആറിന് പകരം ആർ പ്ലസ് വൺ കൊടുക്കുമ്പോ എന്തായി എൻ മൈനസ് ആർ ബൈ ആർ പ്ലസ് വൺ, എൻ മൈനസ് ആർ ബൈ ആർ പ്ലസ് വൺ. അപ്പൊ അത് കിട്ടാൻ നമുക്ക് 126/84 ആണ്. 126/84. അപ്പൊ സിംപ്ലിഫൈ ചെയ്യാം. എൻ മൈനസ് ആർ പ്ലസ് വൺ ബൈ ആർ 84 എന്ന് പറയുമ്പോൾ 12 × 84 എന്ന് പറയുമ്പോൾ നമുക്ക് 60 14. ഓക്കെ, 12 × 7 ഇവിടെ 12 × 3. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് ഒരു ഇക്വേഷൻ കിട്ടും, 3n − 3r + 3 ആണ് 7r. ഇവിടെ പറയുമ്പോ നമ്മൾ എഴുതിയിട്ടുണ്ട് 12 × 7. അപ്പൊ ഇത് 3 × 2 = 3/2 എന്ന് കിട്ടും. അപ്പൊ 2n − 2r = 3r + 3. രണ്ട് ഇക്വേഷൻ സോൾവ് ചെയ്യണം നമ്മുടെ ഡ്യൂട്ടി. 3n − 10r + 3 = 0 ഇക്വേഷൻ. ഇതിൽ നിന്ന് കിട്ടണം എന്താണ്, 12 − 5r − 3 = 0. അൾട്ടിമേറ്റ് അവരെന്താ ചോദിച്ചത്, നമുക്ക് n = 2 ആണ്. അപ്പൊ ആറിനെ എലിമിനേറ്റ് ചെയ്യാലോ, ഇതിനെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് സബ്ട്രാക്ട് ചെയ്യാം. ഇവിടെ നിന്ന് അങ്ങോട്ട് സബ്ട്രാക്ട് ചെയ്യാം. ഇവിടെ അങ്ങോട്ട് സബ്ട്രാക്ട് ചെയ്യുമ്പോ n −9 = 0. n = 9 എന്ന് കിട്ടും. n = 9. ചെക്ക് ചെയ്യാം നമുക്ക് ആൻസർ. 90 n = 9. ഓക്കെ, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. n = 9 എന്ന് ആൻസർ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കണ്ടിന്യൂ ചെയ്യാം. See you.